വെൽക്കം ടു ഡ്രീം ഡ്രൈവ്. ഇന്ന് നമ്മൾ ടെസ്റ്റ് ചെയ്യാൻ പോകുന്നത് ടൊയോട്ടയുടെ ഏറ്റവും പുതിയ ലോഞ്ചാണ്, ടൊയോട്ട ഇന്നോവ ക്രിസ്റ്റ. ഇന്നോവ ക്രിസ്റ്റയുടെ ഒരു ഓവറോൾ അപ്പിയറൻസ്, എക്സ്റ്റീരിയർ നമ്മൾ നോക്കുവാണെങ്കിൽ, ഫസ്റ്റ് ഓഫ് ഓൾ ഒരു കംപ്ലീറ്റ്ലി ബോൾഡ് ആൻഡ് അഗ്രസീവ് ഡിസൈൻ ഫീച്ചേഴ്സാണ് നമുക്ക് കിട്ടുന്നത്. ആൻഡ് കുറച്ചും കൂടെ ഒരു എസ് യു വിഷ് ഫീലിംഗും നമുക്ക് കിട്ടും. അതിൻ്റെ മെയിൻ റീസൺ ഈ ഫ്രണ്ട് എൻഡിൽ പണ്ടത്തെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ലോവർ ആയിട്ടായിരുന്നു അതിൻ്റെ ഒരു പൊസിഷൻ ഇരുന്നത്. ഇത് കുറച്ചും കൂടെ ടോളറായി, അതുകൊണ്ട് തന്നെ ആ ഒരു എസ് യു വി ഫീൽ നമുക്ക് കുറച്ചും കൂടെ പെട്ടെന്ന് കിട്ടും. ആൻഡ് ഈ ഗ്രില്ലിനെ കുറിച്ച് പറയുകയാണെങ്കിൽ, അഗൈൻ വളരെ പ്രോമിനൻ്റ് ആയ ഒരു റിയലി ഹ്യൂജ് ഗ്രില്ലാണ്. അതൊരു ട്രപ്പിസോയിഡ് ഷേപ്പിലാണ് വന്നിരിക്കുന്നത്. ആൻഡ് അതിൻ്റെ ടോപ്പ് പോർഷനിൽ രണ്ട് ഹൊറിസോണ്ടൽ സ്ട്രിപ്സ് വിത്ത് അതിൽ തന്നെ ഒരു ക്രോം എൻഡിങ്ങോട് കൂടി വരുന്ന രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. ആൻഡ് ആ എൻഡിങ് കണക്ട് ചെയ്ത് നേരെ ഈ ഹെഡ്ലൈറ്റിൻ്റെ എൻഡ് വരെ പോകും. സോ ആ ഒരു കംപ്ലീറ്റ് യൂണിറ്റ് ഇസ് ബ്യൂട്ടിഫുള്ളി ഡിസൈൻഡ്. ആ ക്രോമും നല്ല രീതിയിൽ അതിൽ ഇൻറ്റഗ്രേറ്റ് ചെയ്ത് വരുന്നുണ്ട്. ആൻഡ് ടുവേർഡ്സ് ദി എൻഡ് നമ്മൾ നോക്കുവാണെങ്കിൽ അതിനൊരു ബ്ലാക്ക് ഗ്ലോസ് ഫിനിഷും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചില കാലം നമുക്ക് കാണാം ഈ ഗ്രിൽ ഏരിയ വളരെ ഒരു അത്രയ്ക്ക് നമ്മൾ കെയർഫുള്ളി അവർ ഡിസൈൻ ചെയ്യാറില്ല, ഭയങ്കര സിമ്പിളായിട്ടാണ് മെയിൻറ്റെയിൻ ചെയ്യുന്നത് ഇൻ ബ്ലാക്ക്. പക്ഷെ ഇതിൽ അത് ബ്ലാക്ക് ഗ്ലോസ് ഇഫക്റ്റ് കൊടുത്തിട്ടുണ്ട്. സോ മേക്സ് ഇറ്റ് ഒരു കുറച്ചും കൂടെ അട്രാക്റ്റീവ് അല്ലെങ്കിൽ ഒരു പ്രീമിയം ഫീൽ. ആൻഡ് ഹെഡ്ലൈറ്റിനെ കുറിച്ച് പറയുകയാണെങ്കിൽ, ഇതിൽ നമുക്ക് LED പ്രൊജക്റ്റർ ഹെഡ്ലാമ്പ്സ് വരുന്നുണ്ട്. ആൻഡ് ഹൈ ബീമിൽ നമുക്ക് ഹാലജൻ വരുന്നുണ്ട്. ആൻഡ് ഇവിടെ നമുക്കൊരു LED പാർക്കിംഗ് ലൈറ്റ്സ് അല്ലെങ്കിൽ ഒരു DRL പോലെ യൂസ് ചെയ്യാൻ പറ്റുന്ന ലൈറ്റ്സും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ആൻഡ് ടുവേർഡ്സ് ദ ലോവർ പോർഷൻ നമുക്കിവിടെ ഫോഗ് ലാമ്പ് വരുന്നുണ്ട്. അവിടെ ഒരു ക്രോം സറൗണ്ടും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ആൻഡ് ജനറലി ഈ ഒരു ഏരിയ ജസ്റ്റ് എം ടി ആയിട്ടാണ് സാധാരണ മെയിൻറ്റെയിൻ ചെയ്യുന്നത്. പക്ഷേ ആ ഒരു സ്പേസ് അവർ കുറച്ചും കൂടെ നന്നായിട്ട് യൂട്ടിലൈസ് ചെയ്ത് ഇൻഡിക്കേറ്റേഴ്സ് അവിടെയാണ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. സോ ഇവിടെ എവിടെയും നമുക്ക് ഇൻഡിക്കേറ്റേഴ്സ് വരുന്നില്ല, ഇവിടെയാണ് ആ ഇൻഡിക്കേറ്റേഴ്സ് വരുന്നത്. സോ ഓവറോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എക്സ്ട്രീംലി അഗ്രസീവ്, ഒരു ബോൾഡ്, ഒരു എസ് യു വിഷ് ഫീൽ കിട്ടുന്ന രീതിയിലാണ് ഇത് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ സൈഡ് പ്രൊഫൈലിനെ കുറിച്ച് പറയുകയാണെങ്കിൽ, പ്രീവിയസ് ഇന്നോവ ഭയങ്കര ഒരു സിമ്പിൾ ഒരു പ്ലെയിൻ ഡിസൈൻ ആയിരുന്നു. പക്ഷേ ഇതിൽ കുറച്ചും കൂടെ ഒരു ഷാർപ്പർ ഡിസൈൻ നമുക്ക് ഫീൽ ചെയ്യാം. നമ്മൾ നേരത്തെ ഫ്രണ്ടിൽ കണ്ട പോലെ ആ ഒരു ക്യാരക്ടർ ലൈൻ ഇവിടെ നിന്ന് ഹെഡ്ലൈറ്റിൻ്റെ ആ ഒരു കോൺട്രിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു ലൈൻ ലീഡ്സ് ടു ഒരു ഷോൾഡർ ലൈൻ, ഒരു വളരെ തിക്ക് ഷോൾഡർ ലൈൻ നമുക്ക് വളരെ വിസിബിളി കാണാം. അതുകൊണ്ട് തന്നെ ഒരു ഡെഫിനറ്റ് ഷേപ്പ് കിട്ടുന്നുണ്ട്. ആൻഡ് ദാറ്റ് ഗോസ് ഓൾ ദ വേ അപ് ടു ദ ടെയിൽ ലാമ്പ്. അതേപോലെ അഡീഷണലി നമുക്ക് ഇവിടെയും ഒരു ക്യാരക്ടർ ലൈൻ വരുന്നുണ്ട് വളരെ വിസിബിളായിട്ട്. അതും ഗ്രാജുവലി പോകുന്നത് ഈ ടെയിൽ ലാമ്പിൻ്റെ ആ ഒരു ഏരിയയിലേക്ക് തന്നെയാണ്. പിന്നെയും അഗെയിൻ വൺ മോർ ലൈൻ, അങ്ങനെ ടോട്ടൽ ഒരു 3 ലൈൻസ് നമുക്ക് ക്ലിയർലി കാണാം, വിച്ച് മേക്സ് ഇറ്റ് ഒരു കുറച്ചും കൂടി ഒരു എഡ്ജി ഷേപ്പ് കിട്ടുന്ന രീതിയിൽ. ആൻഡ് ടുവേർഡ്സ് ദി എൻഡ് ഇവിടെ നമുക്ക് കുറച്ചും കൂടി ഒരു മസ്കുലർ ഫീലും കിട്ടുന്നുണ്ട്. ചെറിയൊരു ബൾജ് ചെയ്തിട്ടൊരു ഡിസൈൻ നമുക്ക് ഇവിടെ കാണാം. ഒരു റൂഫ് ലൈൻ നോക്കുവാണെങ്കിൽ അതും സ്ലൈറ്റ്ലി ഡിപ്പ് ചെയ്യുന്നുണ്ട്, ഒരു ഗ്രാജുവൽ സ്ലോപ്പിംഗ് രീതിയിലാണ് ചെയ്യുന്നത്, വിച്ച് എൻഡ്സ് ഇൻ ടു എ സ്പോയിലർ. ആൻഡ് ഈ ഒരു തേർഡ് റോ ഓഫ് സീറ്റിങ്ങിൻ്റെ അവിടെയുള്ള ഒരു വിൻഡോ സ്പേസ് നോക്കുവാണെങ്കിലും ഇപ്പോൾ വളരെയധികം ഇമ്പ്രൂവ് ചെയ്തിട്ടുണ്ട്. ഒരു കംപ്ലീറ്റ്ലി ഫ്രഷ് ഡിസൈൻ ആണ് ഇവിടെ വന്നിരിക്കുന്നത്. സോ അവർക്കും നല്ല വെൻറ്റിലേഷൻ, ലൈറ്റും വിസിബിലിറ്റിയും കിട്ടുന്ന രീതിയിലാണ് ഇത് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ആൻഡ് ടോക്കിംഗ് അബൌട്ട് ദ വീൽസ്, ഇപ്പോൾ ഇതിലൊരു 17-inch വീലാണ് വരുന്നത്. പ്രീവിയസ്ലി ഇറ്റ് വാസ് 16-inch. അതുകൊണ്ട് തന്നെ ഒരു വിസിബിൾ ഗ്രൗണ്ട് ക്ലിയറൻസിൽ ഇമ്പ്രൂവ്മെൻറ്റും വന്നിട്ടുണ്ട്. നൗ ഇറ്റ് ഇസ് അബൌട്ട് 190mm. ഇതിൻ്റെ ORVMസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അത് റിട്രാക്റ്റബിൾ ആയിട്ടാണ് വരുന്നത്. ആൻഡ് അതിൽ തന്നെ നമ്മുടെ ഇൻഡിക്കേറ്റേഴ്സും ഇൻറ്റഗ്രേറ്റഡ് ആണ്. സോ നമ്മൾ നേരത്തെ ഫ്രണ്ടിൽ കണ്ട ഒരു ലോവർ പൊസിഷനിലെ ഫോഗ് ലാമ്പിനോട് ചേർന്ന ഇൻഡിക്കേറ്റേഴ്സും ഉണ്ട്. പിന്നെ ഈ പറഞ്ഞ ഒരു ഹൈ ലെവലിലും നമുക്ക് ഇൻഡിക്കേറ്റേഴ്സ് വരുന്നുണ്ട്, വിച്ച് ഇസ് അഗൈൻ ഒരു വിസിബിലിറ്റിക്ക് വളരെ യൂസ്ഫുൾ ആയിട്ട്. ആൻഡ് ഇത് ഹാഫ് ഇൻ ക്രോം ആണ് ടോപ്പ് പോർഷൻ, ആൻഡ് ലോവർ പോർഷൻ ഇസ് ഇൻ ബ്ലാക്ക്. പിന്നെ മറ്റൊരു എലമെൻ്റ് ഇതിൽ വരുന്നത് വെച്ചാൽ ഇതിൽ വെൽക്കം ലൈറ്റ്സ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. സോ അൺലോക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഇവിടെ നിന്ന് താഴത്തേക്ക് ഒരു ലൈറ്റ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്, വിച്ച് ഇസ് ഓൺ ബോത്ത് സൈഡ്സ്. പിന്നെ മറ്റൊരു ഏരിയയിൽ ക്രോം വരുന്നത് വെച്ച് കഴിഞ്ഞാൽ ഈ വിൻഡോസിന് താഴെ ഒരു സ്ട്രിപ്പായിട്ട് ഫുൾ ഫ്രം ബിഗിനിങ് ടു എൻഡ് ഒരു ക്രോം സ്ട്രിപ്പ് പോയിട്ടുണ്ട്. ആൻഡ് ഡോർ ഹാൻഡിൽസ് ഓൾസോ കംസ് ഇൻ ക്രോം. ആൻഡ് ഒരു അഡീഷണൽ ആക്സസറി എന്ന രീതിയിൽ ഇതിന് ചുറ്റുമുള്ള ആ ഒരു ബീസിൽ പോലെയും നമുക്ക് വേണമെങ്കിൽ ക്രോം ആഡ് ചെയ്യാം. ക്രിസ്റ്റയുടെ റിയർ പ്രൊഫൈലിനെ കുറിച്ച് പറയുകയാണെങ്കിൽ, പ്രീവിയസ് ഇന്നോവ വെച്ച് കമ്പയർ ചെയ്യുമ്പം ആ ഒരു ഓവൽ ഷേപ്പായിരുന്നു അതിനൊരു ഡിസൈൻ ഓവറോൾ വന്നിരുന്നത്. ഇപ്പോൾ ഇത് കുറച്ചും കൂടെ ഒരു ഷാർപ്പ് എഡ്ജി ഫീലിംഗ് നമുക്ക് കിട്ടുന്നുണ്ട്. നമ്മൾ ഫ്രണ്ടിൽ നിന്നും സൈഡിൽ നിന്നൊക്കെ കണ്ടിരുന്ന ആ ഒരു ക്യാരക്ടർ ലൈൻസ് അല്ലെങ്കിൽ ബോഡി ലൈൻസിൻ്റെ ആ ഒരു ഷേപ്പ് തന്നെ ഇവിടെ എൻഡിലും അവർ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. ഫോർ എക്സാമ്പിൾ ഈ സ്പോയിലറിൽ നോക്കുവാണെങ്കിലും ഇവിടെ ആ ഒരു ടോപ്പ് ലൈനിൻ്റെ ആ ഒരു ഷാർപ്പ് എഡ്ജ് നമുക്കിവിടെ ഫീൽ ചെയ്യാം. അതേപോലെ ഇവിടെ വന്ന ആ ഷോൾഡർ ലൈൻ അത് ആ ടെയിൽ ലാമ്പിൽ വന്ന് എൻഡ് ചെയ്യുന്നു.
സോ അവിടെയും ആ ഒരു ഡെഫിനിഷൻ അതുകൊണ്ട് കിട്ടുന്നുണ്ട്. ആൻഡ് ടെയിലാംസും അഗൈൻ വളരെ ഒരു ഇന്നോവേറ്റീവ് ഡിസൈനിലാണ് അവർ ചെയ്തിരിക്കുന്നത്. ഇറ്റ്സ് കോൾഡ് ദ ബൂമറാങ് ഡിസൈൻ. ഇങ്ങനെ ഒരു താഴത്തേക്കും സൈഡിലേക്കും എക്സ്റ്റെൻഡ് ചെയ്യുന്ന രീതിയിലുള്ള ഡിസൈനാണ്. സോ ഇവിടെ നമ്മുടെ റിവേഴ്സ് ലാമ്പ് വരുന്നുണ്ട്, ഇവിടെ ഇൻഡിക്കേറ്റേഴ്സ് വരുന്നുണ്ട്. ആൻഡ് ടുവേർഡ്സ് ദ ലോവർ പോർഷനിൽ പോവാണെങ്കിലും ബംപറിൻ്റെ ഏരിയയിലും അഗൈൻ ആ ഒരു ഓവറോൾ ഷേപ്പ് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടി അവിടെയും അവർ ഷാർപ്പ് കട്ട്സ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. സോ എൻറ്റയർലി ഡിഫറെൻ്റ് ഒരു റിയർ ഡിസൈൻ തന്നെയാണ് അവർ ചെയ്തിരിക്കുന്നത്. ആൻഡ് നമുക്ക് റിവേഴ്സ് ക്യാമറ ഇവിടെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട് ആൻഡ് സെൻസേഴ്സും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ക്രിസ്റ്റയുടെ ബൂട്ട് സ്പേസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമുക്കൊരു നോർമൽ സിറ്റുവേഷനിൽ അബൌട്ട് 300 ലിറ്റേഴ്സ് സ്റ്റോറേജ് സ്പേസ് വരുന്നുണ്ട്. പിന്നെ അഡീഷണലി ഇപ്പോൾ അവർ ഒരു ലൈറ്റും കൂടെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട് ഫോർ ബെറ്റർ വിസിബിലിറ്റി. പിന്നെ ആദ്യമായിട്ട് അവർ തേർഡ് റോ ഓഫ് സീറ്റിങ്ങിന് സെൻറ്റർ പേഴ്സണും കൂടെ ഒരു ഹെഡ് റെസ്റ്റ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. പക്ഷേ നമ്മൾ ക്ലോസ് ചെയ്യുന്ന സമയത്ത് ആ ഹെഡ് റെസ്റ്റ് നമുക്ക് റിമൂവ് ചെയ്യണം ആൻഡ് അത് പ്ലേസ് ചെയ്യാനുള്ളൊരു കംഫർട്ടബിൾ പൊസിഷനും അവർ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ആൻഡ് ഈ ക്ലോസിങ് പ്രൊസീജിയറും ഇപ്പോൾ അവർ കുറച്ചും കൂടെ സിംപ്ലിഫൈഡ് ആക്കിയിട്ടുണ്ട്, കുറച്ചും കൂടെ യൂസർ ഫ്രണ്ട്ലി ആക്കിയിട്ടുണ്ട്. ദാറ്റ് ഈസ് ഒരു ലിവർ ഇവിടെ പുള്ളി ചെയ്ത് കഴിഞ്ഞാൽ അതൊരു എലാസ്റ്റിക് ഇഫക്റ്റിൽ അല്ലെങ്കിൽ ഒരു സ്പ്രിംഗ് ഇഫക്റ്റിൽ തന്നെ അത് പൊങ്ങി വരും. ആൻഡ് എന്നിട്ട് അത് നമുക്ക് ഈ ഒരു ചെറിയൊരു ക്ലിപ്പ് കൊണ്ട് ഇവിടെ ലോക്ക് ചെയ്യാൻ പറ്റും. സോ ആ എൻറ്റയർ പ്രൊസീജിയർ ഇപ്പോൾ കംപ്ലീറ്റ്ലി ഈസിയർ ആയിരുന്നു. മറ്റേത് നമുക്ക് ശരിക്കും റീച്ച് ചെയ്ത് അത് പൊക്കണമായിരുന്നു, എന്നിട്ട് ഈ ക്ലിപ്പും സെൻറ്ററിലായിരുന്നു വന്നിരുന്നത്. സോ ഇത് കുറച്ചും കൂടെ സൈഡിലേക്ക് വന്നു, അത് അഗൈൻ ഗിവ്സ് ആ ഒരു അഡ്വാൻറ്റേജ്. ഇത് രണ്ടും ക്ലോസ് ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് ഇതിൻ്റെ ഒരു സ്റ്റോറേജ് കപ്പാസിറ്റി 900 ലിറ്റേഴ്സ് ആയിട്ട് മാറും. ആൻഡ് മിഡിൽ റൂം കൂടെ ക്ലോസ് ചെയ്യുകയാണെങ്കിൽ ഇറ്റ് ബിക്കംസ് 1800 ലിറ്റേഴ്സ് കപ്പാസിറ്റി. പിന്നെ മറ്റൊരു കാര്യം, ഇതിൻ്റെ സ്പെയർ വീൽ പഴയ ഇന്നോവയിലുള്ള പോലെ തന്നെ ഇവിടെ കൂടെ നമ്മൾ ഒരു ലിവർ പുഷ് ചെയ്ത് താഴത്തേക്ക് അത് ലോവർ ചെയ്യുന്ന സിസ്റ്റമാണ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. ആൻഡ് ബൂട്ട് ക്ലോസ് ചെയ്യുന്നതിലും അവരൊരു ഇമ്പ്രൂവ്മെൻറ്റ് നടത്തിയിട്ടുണ്ട്. ചില പ്രീമിയം കാർസിലൊക്കെ കാണുന്ന പോലെ നമ്മൾ ജസ്റ്റ് ഒന്ന് ക്ലോസ് ചെയ്താൽ മതി, ആ ഒരു ഫൈനൽ ടൈറ്റ് ആവുന്നത് അത് ഓട്ടോമാറ്റിക്കലി ചെയ്യുന്നതാണ്. ഇന്നോവ ക്രിസ്റ്റയിൽ ദ ഹവ് ഓൾസോ ഇൻട്രൊഡ്യൂസ്ഡ് ഒരു സ്മാർട്ട് കീ. അത് ആദ്യമായിട്ടാണ് അവർ ഇന്നോവയിൽ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. അതും നല്ല പ്രീമിയം രീതിയിൽ തന്നെയാണ് അത് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ലിറ്റിൽ ബിറ്റ് ഓഫ് ക്രോം പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്, ഒരു പിയാനോ ബ്ലാക്ക് ഇഫക്റ്റും കൊടുത്തിട്ടുണ്ട്. പിന്നീട് ഡോറിൽ നമുക്കൊരു ഫുട് ലാമ്പ് അവർ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. സോ ദി അഡ്വാൻറ്റേജസ്, നമ്മൾ എവിടെയെങ്കിലും വണ്ടി നിർത്തി അതിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് ആ കാല് വയ്ക്കുന്ന ആ ഒരു ഏരിയയിലേക്ക് കുറച്ച് വിസിബിലിറ്റി ഇൻ ടേംസ് ഓഫ് ലൈറ്റ് അത് പ്രൊവൈഡ് ചെയ്യും. പിന്നെ സീറ്റിങ്ങിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമുക്കൊരു 8-way സീറ്റ് അഡ്ജസ്റ്റ്മെൻറ്റ് ഓപ്ഷൻ വരുന്നുണ്ട്. ദാറ്റ് ഈസ് ഇലക്ട്രോണിക്കലി കൺട്രോൾഡ്. അതായത് നമുക്ക് ഫോർവേഡ് ആൻഡ് ബാക്ക്വേർഡ് മൂവ്മെൻറ്റ് ഇവിടെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അതിൽ തന്നെ ലോവർ ആൻഡ് ഹയർ. അപ്പോൾ ആ ലോവർ ആൻഡ് ഹയർ ചെയ്യുന്നതിനോടൊപ്പം തന്നെ തൈ സപ്പോർട്ടിൻ്റെ ഏരിയയിലും നമുക്ക് ആ ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റും. പിന്നെ ദ ആസ് യൂഷ്വൽ റിക്ലൈനിങ് ബാക്ക്വേർഡ് ആൻഡ് ഫോർവേഡ്. ഇന്നോവ ക്രിസ്റ്റയുടെ ഇൻറ്റീരിയേഴ്സിനെ കുറിച്ച് പറയുകയാണെങ്കിൽ, ഫസ്റ്റ് ഓഫ് ഓൾ പ്രീവിയസ് ഇന്നോവയുമായിട്ട് ഒരു ഹ്യൂജ് ഡിഫറൻസ് ആണ് ഇൻ ടേംസ് ഓഫ് ലക്ഷറി അല്ലെങ്കിൽ ആ ഒരു റിച്ച്നെസ് ഫീൽ ചെയ്യുന്ന കാര്യത്തിൽ. അതിൻ്റെ ഒരു കളർ സ്കീമിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അഗൈൻ ഒരു മൾട്ടിപ്പിൾ എലമെൻറ്റ്സ് നമുക്ക് വരുന്നുണ്ട്. ഫോർ എക്സാമ്പിൾ ഒരു ബ്ലാക്ക് എലമെൻറ്റ് നമ്മൾ നോക്കുകയാണെങ്കിൽ ടോപ്പ് പോർഷനിലും ഡാഷിലും ഒക്കെ മെയിൻലി ബ്ലാക്ക് ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. പക്ഷേ അതിന് തൊട്ട് താഴെ ആ ഒരു സിൽവർ അല്ലെങ്കിൽ ഒരു അലുമിനിയം കളറിൽ നിന്നുള്ള ഡിസൈൻ എലമെൻ്റ് ആയിട്ട് AC വെൻറ്റിന് ചുറ്റും, അതായത് എക്സ്ട്രീം ലെഫ്റ്റിലുള്ള AC വെൻറ്റിൽ നിന്നും ഒരു തിൻ ലൈൻ ടുവേർഡ്സ് ദ സെൻറ്റർ പോയി എക്സ്ട്രീം റൈറ്റിലെ AC വെൻറ്റിനെ കവർ ചെയ്യുന്ന രീതിയിൽ ഒരു അലുമിനിയം എലമെൻറ്റ് വന്നിട്ടുണ്ട്. അത് തന്നെ നമുക്ക് സെൻറ്റർ കൺസോളിൻ്റെ സൈഡിലും കാണാം, പിന്നെ താഴെ ഈ ഭാഗത്തും ആ ഒരു തിൻ ലൈൻ കാണാം. സോ ആ ഒരു ഏരിയ തന്നെ എക്സ്ട്രീംലി ഒരു സ്മൂത്ത് കർവ് ആയിട്ടാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ ഒരു പ്രീമിയം ഫീൽ കുറച്ച് കൂടുതൽ നമുക്ക് കിട്ടും. പിന്നീട് വരുന്നൊരു കളർ എലമെൻറ്റാണ് ഒരു വുഡൻ ഫിനിഷ് നമുക്ക് ഈ ഒരു സെൻറ്റർ സ്ട്രിപ്പിൽ വരുന്നുണ്ട്. ഇത് തന്നെ ഡോറിൽ സൈഡിൽ നമുക്ക് വരുന്നുണ്ട്. പവർ വിൻഡോസിൻ്റെ ബട്ടണോട് ചേർന്നിരിക്കുന്ന ഏരിയയിലും ആ വുഡൻ ഫിനിഷ് വന്നിട്ടുണ്ട്. അഡീഷണലി ഡോറിൽ നമുക്കൊരു ബ്ലാക്ക് ഗ്ലോസ് ഇഫക്റ്റും കൊടുത്തിട്ടുണ്ട് ആൻഡ് ഒരു സോഫ്റ്റ് ഫാബ്രിക് ഇഫക്റ്റും നമുക്ക് നമ്മുടെ ബോഡി ടച്ച് ചെയ്യുന്ന ഏരിയാസിൽ കൊടുത്തിട്ടുണ്ട്. സോ ഇതെല്ലാം കൊണ്ടും ഇത് ഒരു ഓവറോൾ കംപ്ലീറ്റ്ലി ഡിഫറെൻ്റ് ഫ്രം നമ്മൾ ഇതിനു മുമ്പ് കണ്ടിട്ടുള്ള ഇന്നോവയിൽ നിന്നുമാണ് കാണുന്നത്. ആൻഡ് അതുകൊണ്ട് തന്നെ ആ ഒരു പ്രീമിയം ഫീലും നല്ല രീതിയിൽ വരുന്നുണ്ട്. സ്റ്റോറേജ് സ്പേസിനെ കുറിച്ച് പറയുകയാണെങ്കിലും ഇഷ്ടം പോലെ സ്പേസാണ് ഇവർ പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. ഡോറിൽ നമുക്കൊരു കൺവീനിയൻ്റ് ആയിട്ട് ബോട്ടിൽ സ്റ്റോർ ചെയ്യാനുള്ള സ്പേസ് ഉണ്ട്, ഒരു ബുക്ക് വയ്ക്കാനുള്ള സ്പേസ് ഉണ്ട്. ആൻഡ് ഗ്ലൗ ബോക്സിനെ കുറിച്ച് നോക്കുവാണെങ്കിലും മുകളിൽ രണ്ടായിട്ടാണ് ഡിവൈഡ് ചെയ്തിരിക്കുന്നത്. ടോപ്പ് പോർഷനിൽ നമുക്ക് ഒരു AC കൂളിംഗ് ഉള്ള സ്റ്റോറേജ് സ്പേസാണ് വരുന്നത്. എല്ലാം ഒരു പ്രസ് ബട്ടൺ രീതിയിൽ ഓപ്പൺ ആവുന്ന ടൈപ്പ്. ആൻഡ് ഇതിന് താഴെ നമുക്ക് നോർമൽ രീതിയിൽ അഗൈൻ ഒരു സ്റ്റോറേജ് സ്പേസ് വരുന്നുണ്ട്. ആൻഡ് ഇത് ഇപ്രാവശ്യം വരുന്നത് നമുക്ക് ലോക്കബിൾ ആണ്. സോ ആ ഒരു പ്രൈവറ്റ് ഒബ്ജക്ട്സ് എന്തെങ്കിലും വയ്ക്കാനുണ്ടെങ്കിൽ അത് നമുക്ക് സേഫ്ലി സെക്യൂർ ചെയ്യാൻ പറ്റും.
അഡീഷണലി ഇവിടെ നമുക്ക് രണ്ട് ചെറിയ സ്റ്റോറേജ് സ്പേസ് വരുന്നുണ്ട്. ഇവിടെ ഒരു ഹ്യൂജ് കമ്പാർട്ട്മെൻറ്റ് വരുന്നുണ്ട്. അതിന് തൊട്ട് മേളിൽ തന്നെയാണ് നമ്മുടെ ചാർജിങ് യൂണിറ്റ് വരുന്നത്. പിന്നെ ആംറസ്റ്റിന് അടിയിലും നമുക്കൊരു സ്റ്റോറേജ് സ്പേസ് വരുന്നുണ്ട്. ഇവിടെ ഒരു കപ്പ് ഹോൾഡർ വരുന്നുണ്ട്. സോ അങ്ങനെ എങ്ങനെ നോക്കുവാണെങ്കിലും ഇഷ്ടം പോലെ സ്റ്റോറേജ് സ്പേസാണ് ഇതിൽ പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ സെൻറ്റർ കൺസോൾ ഏരിയനെ കുറിച്ച് പറയുകയാണെങ്കിൽ, ഫസ്റ്റ്ലി ഓൺ ടോപ്പ് നമുക്ക് ക്ലോക്ക് വരുന്നുണ്ട്. അതിന് തൊട്ട് താഴെ നമുക്ക് വലിയൊരു ടച്ച് സ്ക്രീൻ വരുന്നുണ്ട്. അതിനകത്ത് നമുക്ക് മിക്ക വാഹനങ്ങളും ഇപ്പോൾ ഉള്ള പോലത്തെ എല്ലാ ഫീച്ചേഴ്സും തന്നെ പ്രൊവൈഡഡ് ആണ്. ആ ടച്ച് സ്ക്രീനിൻ്റെ ലെറ്റേഴ്സ് എഴുതിയിരിക്കുന്ന ഫോണ്ടും നല്ല വിസിബിൾ ആയിട്ടുള്ള രീതിയിൽ വലിയ ഫോണ്ടിലാണ് ചെയ്തിരിക്കുന്നത്. ആൻഡ് തൊട്ട് താഴെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മുടെ എസിയുടെ യൂണിറ്റ് നമുക്കൊരു ആംഗിളാണ് അവർ പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. സോ ദാറ്റ് നമ്മുടെ വിസിബിലിറ്റി ഈസ് മച്ച് ബെറ്റർ. സാധാരണ നമ്മൾ കാണാറുള്ളത് ഈ ടച്ച് സ്ക്രീൻ എല്ലാവരും അതിൻ്റെ ആംഗിൾ വളരെ കെയർഫുള്ളി ശ്രദ്ധിച്ച് പ്ലേസ് ചെയ്യാറുണ്ട്. പക്ഷേ ഈ എസിയുടെ യൂണിറ്റിൻ്റെ കാര്യങ്ങളൊക്കെ നോർമലായിട്ടായിരിക്കും ഇരിക്കുന്നത്. സോ ഇതിൽ അവർ ആ ഒരു എക്സ്ട്രാ കെയർ എടുത്തിട്ടുണ്ട്. നമുക്ക് കുറച്ചും കൂടെ വിസിബിൾ ആയിട്ടുള്ള ആംഗിളാണ് ഇതെല്ലാം പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. ആൻഡ് അതിന് തൊട്ട് താഴെ നമുക്ക് പാസഞ്ചർ എയർ ബാഗ് ഓൺ ആണോ ഓഫ് ആണോ എന്നുള്ള ഇൻഡിക്കേഷൻ വരുന്നുണ്ട്. പിന്നെ ഇതിൽ രണ്ട് ഡ്രൈവിംഗ് മോഡ്സിലാണ് വരുന്നത്, ദാറ്റ് ഈസ് ഈക്കോ ആൻഡ് പവർ. സോ അതിൻ്റെ ബട്ടൺസും ഇവിടെയാണ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. പിന്നെ നമ്മൾ മുകളിലേക്ക് നോക്കുവാണെങ്കിൽ ഇതിൻ്റെ ലൈറ്റിങ്ങിനെ കുറിച്ച് പറയുകയാണെങ്കിൽ, ഇതിലൊരു ആംബിയൻറ്റ് ലൈറ്റിംഗ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഒരു ബ്ലൂ ലൈറ്റാണ് അത് യൂസ് ചെയ്തിരിക്കുന്നത്. ആൻഡ് അത് നമുക്ക് വേണമെങ്കിൽ നൈറ്റ് സമയത്ത് ഡിം ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഇവിടെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അല്ലാത്ത അഡീഷണൽ ലൈറ്റ്സും നമുക്ക് രണ്ടെണ്ണം ഒരു പ്രസ് ബട്ടൺ രീതിയിൽ നല്ല രീതിയിലാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ആൻഡ് ഇവിടെ ഒരു സൺഗ്ലാസ് ഹോൾഡറും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ക്രിസ്റ്റയുടെ ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്ററും വളരെ ഡിഫറെൻ്റ് ആയിട്ടാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഒരു ഇന്നോവേറ്റീവ് കോൺസെപ്റ്റാണ്, അതായത് ഒരു 3D ഇഫക്റ്റിലാണ് ചെയ്തിരിക്കുന്നത്. ഒരു ലെയേഴ്സ് നമുക്ക് ഫീൽ ചെയ്യാം. അതിൻ്റെ സെൻറ്ററിൽ നമുക്ക് ഒരു സ്ക്രീനും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ അകത്ത് എല്ലാ ബേസിക് ഇൻഫർമേഷനും നമുക്ക് കാണാം. അതെല്ലാം തന്നെ നമുക്ക് സ്റ്റിയറിംഗ് വീലിൽ നിന്ന് കൺട്രോൾ ചെയ്യാവുന്നതാണ്. ആൻഡ് സ്റ്റിയറിംഗ് വീലിനെ കുറിച്ച് പറയുകയാണെങ്കിലും ഒരു ലെതർ റാപ്ഡ് സ്റ്റിയറിംഗ് വീലാണ്. അതിൻ്റെ ടോപ്പ് പോർഷനിൽ നമ്മൾ ഡാഷിലും ഡോർ ട്രിംസിലും ഒക്കെ കണ്ട പോലത്തെ ആ ഒരു വുഡൻ ഫീലിങ്ങും കൊടുത്തിട്ടുണ്ട്. സോ പ്രീമിയം വാഹനങ്ങളൊക്കെ കാണുന്ന രീതിയിലാണ് അത് ചെയ്തിരിക്കുന്നത്. ആൻഡ് റൈറ്റ് സൈഡിൽ താഴെയായിട്ട് നമുക്കിതിൻ്റെ ക്രൂസ് കൺട്രോളിൻ്റെ ഓപ്ഷൻസും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ആൻഡ് ഇവിടെ താഴെ റൈറ്റ് സൈഡിൽ നമ്മുടെ പാർക്കിംഗ് സെൻസേഴ്സ് ഓഫ് ചെയ്യാനുള്ളൊരു ബട്ടൺ ഉണ്ട്. ആൻഡ് ഔട്ട് സൈഡ് ഡ്രൈവ് മിറേഴ്സ് നമുക്കിപ്പോൾ ഒരു ജോയിസ്റ്റിക്കിലൂടെയാണ് അതിൻ്റെ മൂവ്മെൻറ്റ് നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നത്, അതായത് അതിൻ്റെ ആംഗിൾ സെറ്റ് ചെയ്യുന്നത്. സോ അങ്ങനെ ഓവറോൾ എന്തുകൊണ്ടും ഒരു കുറേ ഡിഫറെൻ്റ് യുണീക്ക് എലമെൻറ്റ്സ് ഇതിൽ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇന്നോവ ക്രിസ്റ്റ ലോഞ്ച് ചെയ്യുന്ന സമയത്ത് ടൊയോട്ട വളരെയധികം ഇമ്പോർട്ടൻസ് കൊടുത്തൊരു ആസ്പെക്റ്റ് എന്ന് പറയുന്നത് ഈ സെക്കൻഡ് റോ ഓഫ് സീറ്റിംഗ് ആണ്. അതിൻ്റെ റീസൺ എന്ന് വെച്ചാൽ ഇവർ മനസ്സിലാക്കി കഴിഞ്ഞു, അതായത് ഈ വാഹനം ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്നത് ഓണേഴ്സ് ഈ സീറ്റിലാണ്. സോ അതിനെ എങ്ങനെ അവർ കംഫർട്ടബിൾ ആക്കാം അല്ലെങ്കിൽ മാക്സിമം ലക്ഷറി പ്രൊവൈഡ് ചെയ്യാം എന്ന് ആലോചിച്ചിട്ട് വളരെയധികം ചേഞ്ചസ് ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. ഫോർ എക്സാമ്പിൾ നമ്മൾ ഫ്രണ്ടിൽ കണ്ട ആ ഒരു വുഡൻ ഫിനിഷ് ഇവിടെ സീറ്റിന് പുറകെ വരുന്നുണ്ട്. ഇവിടെ ഒരു ട്രേ നമുക്ക് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അവിടെ തന്നെ നമുക്കൊരു കപ്പ് ഹോൾഡറും ഉണ്ട്. ആൻഡ് അപ് ടു ഒരു 10 kilos വരെ ഇതിന് ഹോൾഡ് ചെയ്യാനുള്ള കപ്പാസിറ്റി പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ മറ്റൊരു സിഗ്നിഫിക്കൻറ്റ് ചേഞ്ച് എന്ന് പറയുന്നത് ഈ റൂഫ് ഏരിയയിലാണ്. അത് കംപ്ലീറ്റ്ലി ഒരു ഫ്രഷ് ഡിസൈനാണ്, ഒരു കർവ് കൊടുത്തിട്ടുണ്ട്. അതിൽ തന്നെ ആ ഒരു ആംബിയൻ ലൈറ്റിംഗ് നമ്മൾ ഫ്രണ്ടിൽ കണ്ട ആ ബ്ലൂ ആംബിയൻ ലൈറ്റിംഗ് കൊടുത്തിട്ടുണ്ട്. ഒരു സിൽവർ ഫിനിഷാണ് ആ കർവിന് കൊടുത്തിരിക്കുന്നത്. ആൻഡ് AC വെൻസിനോടൊപ്പം നമുക്കൊരു ചെറിയ ഡിജിറ്റൽ സ്ക്രീനും വരുന്നുണ്ട്, AC ഫാൻ സ്പീഡ് കൺട്രോൾ ചെയ്യുന്നതും അതിൻ്റെ ഇൻഡിക്കേഷൻസ് കാണുന്ന രീതിയിലും. ആൻഡ് സൈഡിലാണെങ്കിൽ അഗെയിൻ നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു ആംഗിളാണ് ആംറെസ്റ്റ് വരുന്നത്. സീറ്റ്സും റിയലി കംഫർട്ടബിൾ ആണ്, ഇവിടെ ആംറെസ്റ്റ് അഗെയിൻ പ്രൊവൈഡഡ് ആണ്. ആൻഡ് സ്റ്റോറേജിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ നമ്മുടെ ഡോറിലൊക്കെ കണ്ടപ്പോൾ ആ സ്റ്റോറേജിൻ്റെ ഉപരി അഡീഷണലായിട്ട് നമുക്ക് ഇവിടെ ഒരു കപ്പ് ഹോൾഡർ രണ്ടെണ്ണം പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട് ഈ രണ്ട് സീറ്റിൻ്റെ ഇടയിലായിട്ട്. ആൻഡ് ചാർജിങ് യൂണിറ്റും ഇവിടെ വരുന്നുണ്ട്. ഓക്സ് കേബിൾ ആൻഡ് USB സ്ലോട്ടും ഇവിടെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇന്നോവയുടെ ലോഞ്ച് ഇന്ത്യൻ മാർക്കറ്റിൽ 2005 തന്നെയും ഈ പ്രോഡക്റ്റിൻ്റെ വളരെ കാര്യമായിട്ടുള്ള ഒരു ഡീറ്റെയിൽസ് 2005 മുതൽ മാർക്കറ്റിൽ വരുമ്പോൾ തന്നെ കസ്റ്റമേഴ്സ് എല്ലാവരും ഈ ഒരു പ്രോഡക്റ്റിൻ്റെ ഒരു വെയ്റ്റിംഗ് പീരീഡിലായിരുന്നു. ഇന്ന് നമ്മൾ 11 കഴിഞ്ഞ് കാണുന്ന സമയത്ത് അതേ പ്രോഡക്റ്റ് അതിൻ്റെ കംഫേർട്ട്സ് ലക്ഷറി ആൻഡ് ഫീച്ചേഴ്സ് തന്നെ ടോട്ടൽ മാറ്റം വരുത്തിക്കൊണ്ട് ഇന്നോവ ക്രിസ്റ്റ എന്ന് പറഞ്ഞ പുതിയ ഒരു മോഡലിലേക്കാണ് വന്നേക്കണേ. ഞാൻ ഈ ക്രിസ്റ്റ എന്ന് പറയുന്ന സമയത്ത് ഇത് ടോട്ടലി ഒരു ന്യൂ കംപ്ലീറ്റ്ലി എ ന്യൂ കാറാണ്. അപ്ഗ്രഡേഷൻസ് അല്ല ഇന്നോവ എന്ന്, നേരത്തെ ഉള്ള വണ്ടികൾ ഉണ്ടായിരുന്ന ഇന്നോവ എന്നുള്ള അപ്ഗ്രഡേഷൻ അല്ല, ഇത് ടോട്ടലി ഒരു ന്യൂ കാറാണ്.
ഞാൻ ന്യൂ കാർ എന്ന് പറയുമ്പോൾ തന്നെ ഇതിനകത്ത് ഏറ്റവും പ്രാധാന്യം എടുത്ത് എനിക്ക് പറയാനുള്ളത് അതിൻ്റെ ടെക്നോളജിയാണ്. ഇതിൽ 2.4 ലിറ്ററിൻ്റെ മാനുവൽ ട്രാൻസ്മിഷനും 2.8 ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷൻസ് ഉണ്ട്. ഇന്നത്തെ കറണ്ട് സിനാരിയോ നമ്മൾ നോക്കുകയാണെങ്കിൽ കസ്റ്റമർ ഏറ്റവും കൂടുതൽ കൺവീനിയൻ്റ് ആയിട്ട് ഒരു ലക്ഷ്വറിയസ് ആയിട്ട് വളരെ സൊഫിസ്റ്റിക്കേഷൻ ഉള്ള ഒരു വണ്ടിയായിട്ട് എടുക്കുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ നമുക്ക് ഓർഡർ വരുന്നത് ഓട്ടോമാറ്റിക് വേർഷനിൽ നിന്നാണ്. അതിൽ ഏറ്റവും കൂടുതൽ പ്രിഫറൻസ് പറയുമ്പോൾ ഏറ്റവും കൂടിയ മോഡൽ Z ഓട്ടോമാറ്റിക് എന്ന് പറഞ്ഞ മോഡൽ. ഇന്ന് കേരളത്തെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ഞങ്ങൾക്ക് 11 കൊല്ലം മുമ്പ് കസ്റ്റമറിൽ നിന്നൊരു ജെന്യൂൻ ഫീഡ്ബാക്സ് ആയിരുന്നു ഇന്നോവ ഇനിയെങ്കിലും ലോഞ്ച് ചെയ്യുന്ന സമയത്ത് നമുക്കൊരു ഓട്ടോമാറ്റിക് വേണമെന്ന്. അപ്പോൾ ടൊയോട്ട ലൈക്ക് കമ്പനി ഇതേപോലെ ഒരു ഫീഡ്ബാക്ക് എടുത്തുകൊണ്ട് ചെയ്യുന്നത് കൊണ്ട് തന്നെയാണ് ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു ഓട്ടോമാറ്റിക് വേർഷൻ കൊണ്ടുവരേണ്ടി വന്നത്. സെക്കൻഡ് റോ ഓഫ് സീറ്റിങ്ങിലെ ഒരു കംഫർട്ടിനെ കുറിച്ച് പറയുകയാണെങ്കിൽ സീറ്റ്സ് ആർ റിയലി കംഫർട്ടബിൾ, പിന്നെ ലെഗ് റൂമും സഫിഷ്യൻ്റ് ആണ്. അതുമാത്രമല്ല നമുക്ക് ഈ ഫ്രണ്ട് സീറ്റിൻ്റെ പൊസിഷൻ നമുക്ക് ബാക്കിൽ നിന്ന് തന്നെ ഒരു ലിവർ പുള്ളി ചെയ്തിങ്ങനെ കൺട്രോൾ ചെയ്യാവുന്നതാണ്. സോ അതും ഒരു കംഫർട്ട് ഫീച്ചർ തന്നെയാണ്. പിന്നെ അഡീഷണലി ചൈൽഡ് റെസ്ട്രെയിൻ ഇതിലോട്ട് ആഡ് ചെയ്യാനുള്ള ഹുക്സും ഇതിൽ പ്രൊവൈഡഡ് ആണ്. പിന്നീട് ലൈറ്റിങ്ങിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മൾ ഫ്രണ്ടിൽ കണ്ട പോലെ ഈ ഡോറിലും നമുക്ക് ഫുട് ലാമ്പ്സ് വരുന്നുണ്ട് ആൻഡ് റീഡിംഗ് ലൈറ്റ്സും പ്രൊവൈഡഡ് ആണ്. ഈ MPV സെഗ്മെൻറ്റിൽ തന്നെ തേർഡ് റോ ഓഫ് സീറ്റിങ്ങിൽ ഏറ്റവും കൂടുതൽ കംഫർട്ടും ലെഗ് റൂമും ഉള്ളത് ഇന്നോവയ്ക്ക് തന്നെയായിരുന്നു. അത് തന്നെയാണ് ഇപ്പോഴും അവർ മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്നത്. ആൻഡ് അഡീഷണലി 3 സീറ്റിനും ഇപ്പോൾ സീറ്റ് ബെൽറ്റ്സ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ആൻഡ് സൈഡിൽ നമുക്ക് കുറച്ചും കൂടെ ഒരു ബെറ്റർ കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു സ്റ്റോറേജ് സ്പേസും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ക്രിസ്റ്റയുടെ എഞ്ചിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അത് പ്രീവിയസ് വേർഷൻ, അതായത് പഴയ ഇന്നോവയ്ക്ക് 2.5 ലിറ്റർ എഞ്ചിനായിരുന്നു, വിച്ച് ആഡ് എ BHP ഓഫ് 102. സോ ഇപ്പം ഈ ക്രിസ്റ്റയിൽ അവർ എഞ്ചിൻ കംപ്ലീറ്റ്ലി മാറ്റിയിരിക്കുകയാണ്. നമുക്ക് 2 വേരിയൻറ്റ് അല്ലെങ്കിൽ പവർ ഓപ്ഷൻസിൽ വരുന്നുണ്ട്. ദാറ്റ് ഈസ് 2.4 ലിറ്റർ എഞ്ചിനുണ്ട്, വിച്ച് ആസ് എ BHP ഓഫ് 150 ആൻഡ് എ മാക്സിമം ടോർക്ക് ഓഫ് 343. പിന്നെ 2.8 ലിറ്റർ വേർഷനും വരുന്നുണ്ട്, അതിൽ നമുക്ക് കിട്ടുന്നത് 174 BHP ഒരു മാക്സിമം ടോർക്ക് ഓഫ് 360 ആണ്. ഇതിൽ ഈ 2.4 ലിറ്റർ വരുന്നത് നമുക്ക് 5-speed മാനുവൽ ട്രാൻസ്മിഷനിലും 2.8 ലിറ്ററിലാണ് നമുക്ക് ഓട്ടോമാറ്റിക് വേരിയൻറ്റ് വരുന്നത്. ബേസിക്കലി ഈ 2.4-ലും 8-ലും 3 sub-variants ഉണ്ട്, ദാറ്റ് ഇസ് G, V and Z. അതിൽ 2.8-ലെ G-ലും Z-ലും, ദാറ്റ് ഇസ് ടോപ്പ് ആൻഡ് ബോട്ടം വേരിയൻറ്റിലാണ് നമുക്ക് ഓട്ടോമാറ്റിക് വരുന്നത്. ക്രിസ്റ്റയുടെ ആ ഒരു റൈഡ് ക്വാളിറ്റിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഈ പുതിയ എഞ്ചിൻ മേക്സ് ഇറ്റ് റിയലി സ്മൂത്ത്, ഒരു കംപ്ലീറ്റ്ലി റിഫൈൻഡ് ഫീലിംഗ് ആണ്. വളരെ സ്മൂത്തായിട്ട് നമുക്ക് ഫീൽ ചെയ്യാം ട്രാവൽ ചെയ്യുന്ന സമയത്ത്. അതുകൊണ്ട് തന്നെ ഒരു ലോങ് ഡിസ്റ്റൻസ് ജേർണിക്കൊക്കെ ഒരു ഐഡിയൽ വെഹിക്കിളായിട്ട് ഇത് മാറാമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ആൻഡ് ഇതിൻ്റെ പവറിനെ കുറിച്ച് പറയുകയാണെങ്കിലും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇപ്പോൾ കുറച്ചും കൂടെ പവർഫുള്ളാണ് ഈ എഞ്ചിൻ. അതുകൊണ്ട് തന്നെ ആ ടോർക്ക് നമുക്ക് ഡെലിവർ ചെയ്യുന്നതും അറ്റ് ലോവർ RPMs പോലും അത് നല്ല രീതിയിൽ നമുക്ക് റെസ്പോണ്ട് ചെയ്യുന്നുണ്ട്. സോ ഓവർടേക്ക് ചെയ്യുന്ന സമയത്തും ഹൈവേയിലും ഒക്കെ ഇറ്റ് ഇസ് ഗോയിങ് ടു ബി റിയലി യൂസ്ഫുൾ. പിന്നെ ഇതിൻ്റെ സസ്പെൻഷനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇപ്പം റിയർ ഷോക്ക് അബ്സോർബേഴ്സ് കുറച്ചും കൂടെ ഹയർ കപ്പാസിറ്റി ആക്കിയിട്ടുണ്ട്. സോ ആ ഒരു ഇന്നർ കംഫർട്ടും മച്ച് ബെറ്റർ ആണ്. പിന്നെ ഇൻ ടേംസ് ഓഫ് എഞ്ചിൻ നോയ്സ് അല്ലെങ്കിൽ ഔട്ട്സൈഡ് നോയ്സ് ഒക്കെ അകത്തേക്ക് വരുന്നതും അവർ മിനിമൈസ് ചെയ്തിട്ടുണ്ട് വിത്ത് ബെറ്റർ ഇൻസുലേഷൻ. ഇതിലെ സേഫ്റ്റി ഫീച്ചേഴ്സിനെ കുറിച്ച് പറയുകയാണെങ്കിൽ എല്ലാ വേരിയൻറ്റിലും സ്റ്റാൻഡേർഡ് ആയിട്ട് നമുക്ക് ABS, EBD ആൻഡ് 3 എയർ ബാഗ്സ് വരുന്നുണ്ട്. ദാറ്റ് ഇസ് ഡ്രൈവർ എയർ ബാഗ്, ഡ്രൈവർ നീ എയർ ബാഗ് ആൻഡ് കോ പാസഞ്ചർ എയർ ബാഗ്. പിന്നെ ടോപ്പ് എൻ വേരിയൻസിലേക്ക് വരുമ്പോഴത്തേക്കും ESP, അതായത് ഇലക്ട്രോണിക് സ്റ്റെബിലിറ്റി പ്രോഗ്രാം വരുന്നുണ്ട്. അതുകൂടാതെ ഹിൽ ഹോൾഡ് ഫീച്ചറും വരുന്നുണ്ട്, അതായത് സ്ലോപ്പിലൊക്കെ നമ്മൾ നിർത്തിയിടുമ്പോൾ വണ്ടി താഴത്തേക്ക് ഇറങ്ങിപ്പോകാതിരിക്കുന്നുള്ള ആ ഒരു ഫീച്ചർ. ഇന്നോവ ക്രിസ്റ്റ ഒരു ഗെയിം ചേഞ്ചർ എന്ന് തന്നെ പറയാം. ബിക്കോസ് ധാരാളമായിട്ടുള്ള SUV വെഹിക്കിൾസ് ഉണ്ട്, MPVs ഉണ്ട്, പക്ഷേ ക്രിസ്റ്റയ്ക്ക് ഒരു മൾട്ടി പെർഫോമൻസ് വെഹിക്കിൾ എന്ന് പറഞ്ഞൊരു കാറ്റഗറിയിലാണ് ഏറ്റവും കൂടുതൽ അറിയപ്പെടുന്നത്. ബിക്കോസ് ഇന്നൊരു കസ്റ്റമർ വണ്ടിയിൽ ട്രാവൽ ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ ഈ കാറിൻ്റെ റിയൽ യൂസേജ് എന്ന് പറയുമ്പോൾ നമ്മൾ ലോങ് ട്രാവൽ എടുക്കുമ്പോഴാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഇതിൻ്റെ സസ്പെൻഷൻ്റെ മോഡിഫിക്കേഷനും ഹൈ എൻഡുള്ള ഫീച്ചേഴ്സും, പിന്നെ ഒരു വലിയൊരു സെഡാൻ കാറിൽ വരുന്ന ഏകദേശം എല്ലാ ഹൈ എൻഡ് ഫീച്ചേഴ്സ് പോലും ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇത്രയും കാറ്റഗറിക്കലാണ് ഈ വണ്ടി ചെയ്തിരിക്കുന്നതുകൊണ്ട് തന്നെ ഹൈലി റിലയബിൾ കാറാണ്. 11 ഇയേഴ്സിൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ച് ഞാൻ പറയുകയാണെങ്കിൽ ഏറ്റവും കോസ്റ്റ് എഫക്റ്റീവ് മെയിൻ്റനൻസ് ചെയ്യാൻ പറ്റിയൊരു വണ്ടിയാണ് ഇന്നോവ.
ആൻഡ് കോസ്റ്റ്, ശരിക്കും ഞാൻ പറഞ്ഞ കോസ്റ്റ് എന്നൊരു കാര്യം പറയുന്ന സമയത്ത് കോസ്റ്റ് ഓഫ് മെയിൻ്റനൻസ് ആണ് ഞാൻ ഹൈലൈറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഏറ്റവും കുറവാണ്. ഏറ്റവും വലിയൊരു വണ്ടി വെഹിക്കിൾ, വേറൊരു ഹയർ പ്രീമിയം വെഹിക്കിൾ നമ്മൾ കമ്പയർ ചെയ്യുകയാണെങ്കിൽ ഇന്നോ പോലത്തെ ഒരു വെഹിക്കിളിൻ്റെ കോസ്റ്റ് ഓഫ് ഓണർഷിപ്പ് ഏറ്റവും കുറവ് തന്നെയാണ്. അതിൻ്റെ ബേസിക് റീസൺ എന്ന് പറഞ്ഞാൽ ദിസ് കാർ ഇസ് ദെയർ ഫോർ ദ മാർക്കറ്റ് ഫോർ എ വെരി ലോങ് പീരിയഡ്. So that was the all new Toyota Innova Crysta. ഈ എം പി വി സെഗ്മെൻറ്റിന് തന്നെ ഒരു കംപ്ലീറ്റ്ലി ഡിഫറെൻറ്റ് ലെവലിലേക്കാണ് ഇത് മാറ്റിയിരിക്കുന്നത്, വിത്ത് മോർ പവർ, മോർ കംഫർട്ട് ആൻഡ് മോർ ലക്ഷറി. ഒരു ബിസിനസ് ക്ലാസ്സിൽ യാത്ര ചെയ്യുന്ന ഫീലിംഗ് ആണ് ഇതിൽ നിന്ന് നമുക്ക് എക്സ്പെക്ട് ചെയ്യാൻ പറ്റുന്നത്. ഇതിൻ്റെ മൈലേജ് വരുന്നത് 2.4 വേരിയൻറ്റിന് 15.01, 2.8 വേരിയൻറ്റിന് 14.29. ഇതിൻ്റെ പ്രൈസ് പോയിൻറ്റ് ഇറ്റ് സ്റ്റാർട്സ് ഫ്രം 15 lakhs ഓൺവേർഡ്സ് എക്സ് ഷോറൂം. വർഷങ്ങൾക്ക് മുമ്പ് ടൊയോട്ട ക്വാളിസ് സഡൻലി അവർ പ്രൊഡക്ഷൻ നിർത്തി. അപ്പോൾ എല്ലാവരും വളരെ സർപ്രൈസ്ഡ് ആയിരുന്നു, കാരണം ഇത്രയും നല്ല ഒരു പെർഫോമിംഗ് വാഹനം എന്തിനു നിർത്തി എന്നുള്ളത്. പക്ഷേ ഇമീഡിയറ്റ്ലി തന്നെ അവർ ടൊയോട്ട ഇന്നോവ ലോഞ്ച് ചെയ്തതോടുകൂടി ആൾക്കാരെല്ലാവരും ഇന്നോവയുടെ ഫാൻസായി മാറി. അതേപോലെ ഇപ്പോൾ 11 വർഷങ്ങൾക്ക് ശേഷം ടൊയോട്ട ഇന്നോവ ക്രിസ്റ്റ ലോഞ്ച് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ അന്നത്തെ പോലെ തന്നെ ഇന്നും ജനങ്ങൾ ഇതിനെ അക്സെപ്റ്റ് ചെയ്യുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇനി പുതിയ വാഹനത്തിൻ്റെ വിശേഷങ്ങളുമായി നമുക്ക് മറ്റൊരു എപ്പിസോഡ് വീണ്ടും കാണാം. ദിസ് ഇസ് ശരത് പ്രകാശ് സൈനിങ് ഓഫ്.